ഡെയിലി ന്യൂസ് വായനാ ലോകം, വായനയുടെ പുതിയ ലോകം. നമസ്കാരം. ബാലചന്ദ്ര മേനോന്റെ 12 ചെറുകഥകൾ, അത് അതിൽ വിവരിക്കുന്നത് പ്രശസ്ത ചലച്ചിത്രകാരൻ ബാലചന്ദ്ര മേനോന്റെ 12 ചെറുകഥകളുടെ സമാഹാരമാണ്. ഇപ്പോഴായിരിക്കും ഒരുപക്ഷെ ഏത് ആൾക്കാരേറെ ഞാനിങ്ങനെ ഒരു പുസ്തകം ഇറക്കണമെന്ന് അറിയാം. ഇത് 2012 മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ പുസ്തകമാണ്. ഇതിപ്പോൾ 2021. അന്ന് ഈ പുസ്തകം ഇറങ്ങുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നീട് 2021 ഈ പുസ്തകത്തിലെ ഒരു കഥ ഇവിടുത്തെ സോഷ്യൽ ഏരിയയിൽ പ്രസിദ്ധമായിട്ടുള്ള വായനാ ലോകമെന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിൽ ഫീച്ചർ ചെയ്യപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. വായനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സെഗ്മെൻ്റ് എന്ന രീതിയിലാണ് വായനാ ലോകത്തെ ഞാൻ ശ്രദ്ധിച്ചത്. എനിക്കത് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ അപ്രോച്ച്. പുതിയവരും പഴയവരും എല്ലാ ആൾക്കാരുടെയും കഥകളെടുത്തിട്ട് ആ എഴുത്തുകാരനെ പരിചയപ്പെടുത്തിയിട്ട് ഒരു വായനാ സ്വഭാവം ഉണ്ടാക്കുന്ന ഒരു രീതി. പ്രത്യേകിച്ച് ഇപ്പോൾ വായനാ സ്വഭാവം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കോവിഡും ലോക്ക്ഡൗണൊക്കെ വന്നേ പിന്നെ വീണ്ടും നമ്മൾ അക്ഷരങ്ങൾ അന്വേഷിച്ച് പോകുന്നുണ്ടെന്ന് തോന്നുന്നൊരു നല്ല ആശ്വാസകരമായ കാര്യമാണത്, വായനയോടുള്ള സ്നേഹം. അപ്പോഴാണ് എനിക്ക് എൻ്റെ പങ്കാളിത്തം ഇതെങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്നു ആലോചിച്ചപ്പോഴാണ് ഷാജിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കഥ ഇതിൽ നമുക്ക് ഫീച്ചർ ചെയ്യാം എന്ന് പറഞ്ഞ ഒരു തുടക്കത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ കഥ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഈ 12 ചെറുകഥകളിൽ ഞാൻ 12-ാമത്തെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കഥ, നോവൽ, കവിത, ലേഖനം, നർമ്മലേഖനം അങ്ങനെയൊന്നും ഞാൻ പ്രത്യേകിച്ച് കാണാറില്ല. എനിക്ക് ഞാൻ എഴുതാറുണ്ട്. എഴുത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പലയിടത്തും പറയണം, എനിക്കൊരു മൃഗത്തിൻ്റെ സ്വഭാവമാണ്. മൃഗങ്ങൾ വിശപ്പുള്ളപ്പോൾ മാത്രമേ ഏരയെ കൊല്ലത്തുള്ളൂ, വിശപ്പില്ലെങ്കിലും ഏരയെ കൊല്ലുന്ന മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എഴുതണം എന്നങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എഴുതിയിരിക്കും. അത് എവിടെ വെച്ചാൽ ഒരു പ്രസിദ്ധീകരണമാണ് വരുന്നത് അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതും, അല്ലെങ്കിൽ യൂട്യൂബിൽ പറയും. പറഞ്ഞ് തീർക്കുക എന്നുള്ളതാണ്. ആ പറയുന്ന രീതിയിലാണ് എൻ്റെ ആശ്വാസം. ഞാൻ പാട്ട് പാടുന്ന അങ്ങനെ തന്നെയാണ്. അപ്പോൾ മദസാറ് എൻ്റെ പാട്ട് പാടുന്ന രീതി കണ്ടിട്ട് ഒരിക്കൽ പറഞ്ഞു, മേനം ഒരിക്കലും പാടുന്നതായിട്ട് തോന്നിയിട്ടേ ഇല്ല. എന്താ സാർ അങ്ങനെ പറഞ്ഞത്? മേനം പറയുകയാണ്, പാട്ട് പറയുകയാണ്. അതായത് പാട്ടിലെ കണ്ടൻറ്റിനെ ഞാൻ പറയുന്ന രീതിയെ പുള്ളി അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞാണ്. എന്ന് പറയുന്ന പോലെ എഴുതാൻ തന്നെ ഞാൻ എഴുതുകയല്ല. ഇത് എന്താ പണ്ട് ഈ ദ്വിതീയാക്ഷര പ്രാസം എന്നൊക്കെ പറയുന്ന പോലെ നിയമങ്ങൾ നോക്കി എഴുതുന്ന എഴുത്ത് നമുക്കില്ല, ക്യാഷ്വൽ റൈറ്റിംഗ്. അതിപ്പോൾ ഇപ്പോഴത്തെ രീതി അത് തന്നെ. അപ്പോൾ അങ്ങനെ ഞാൻ എഴുതിയ ഒരു കഥയാണിത്. അപ്പോൾ ഈ 12-ാമത്തെ കഥയുടെ തലക്കെട്ട് എന്ന് പറയാൻ മനസ്സിലായി നിങ്ങൾക്ക്. കഥയ്ക്കൊരു പേര് വേണമല്ലോ. ഞാൻ ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്, ഇത് അതിന് മുമ്പ് പറയണം, ഈ കഥ എന്ന് പറയുന്നത് എന്തിനെപ്പറ്റിയാണെന്നുള്ളത് കൂടെ ആദ്യം ചിന്തിച്ചു പോകണം. അപ്പോൾ എൻ്റെ തലയക്കെട്ട് ഞാൻ ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. തലയക്കെട്ടെന്ന് പറയുന്നത് ഓ ഇതാണ് എൻ്റെ കഥയുടെ പേര്. അപ്പം ഞാൻ വിവക്ഷിക്കുന്നത് ഞാനൊരു മരണത്തെ പറ്റിയാണ് പറയുന്നത്. മരണമാണല്ലോ സനാതനമായ സത്യം. ഒരു മരണത്തോടുള്ള പ്രതികരണ സമൂഹത്തിൻ്റെ, അതിന് ഒരു ചെറിയ കഥയാക്കി എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് തോന്നാൻ കാരണം, പലപ്പോഴും പല മരണവീടുകളിലും പോകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് മരിച്ച കഥാപാത്രം കിടക്കുമല്ലോ. അപ്പോൾ വരുന്ന ആൾക്കാരുടെ അന്വേഷണത്തിൽ, മരിച്ച ആളിപ്പോൾ 45 വയസ്സോ 50 വയസ്സോ ആളാണ് നിൽക്കട്ടെ, അപ്പോൾ പെട്ടെന്നായിരുന്നു അല്ലേ അത്, വൈഫ്, ആ വൈഫ് ഇവിടെ കറക്റ്റായിട്ട് ജോലിയാണ്. ഓക്കെ. മക്കളോ? മക്കളെ മൂത്താൾ ദുബായിലാണ്, മറ്റേ ആൾ അടുത്ത ആൾ ബഹറിനിലാണ്. ഓ, ആ ഓ എന്ന് പറയുന്ന സാധനത്തെ മരണത്തെ ജസ്റ്റിഫൈ ചെയ്യാണ്. എന്നാൽ പുള്ളിക്ക് മരിക്കാന്നുള്ളതാണ്. അപ്പോൾ കേൾക്കുമ്പം എന്നുള്ള സാധനം ഒന്ന് നിൽക്കുകയാണ്. ഈ യാത്രയാണ് ഞാൻ എൻ്റെ ഈ ചെറിയ കഥയെ കൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കഥ കേട്ട് നിശ്ചയിക്കാമെന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ കഥയെപ്പറ്റി കൂടുതൽ പറയുന്നതും ക്യാൻവാസ് ചെയ്യുന്നത് ശരിയില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. എന്തായാലും ഇങ്ങനെ ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ, അതായത് വായനാ ലോകത്തിൽ എൻ്റെ ഈ കഥ ഫീച്ചർ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളുണ്ടെന്ന് പറയുന്നത്, ഞാനൊരു സിനിമാ പ്രവർത്തകനാണെന്ന് മറന്നിട്ട് പറയല്ല, ഞാൻ എഴുതിയൊരു പുസ്തകം അടുത്ത തലമുറയിൽപ്പെട്ട ഒരാളുടെ കയ്യിൽ കൊടുക്കുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക. കാരണം ഐ ആം ഹാനിങ് ഡൗൺ സംതിങ് ഓഫ് മൈ ഓൺ ടു ദ നെക്സ്റ്റ് ജനറേഷൻ. സോ ഐ തിങ്ക് യു വിൽ ഡെഫിനറ്റ്ലി
എൻജോയ് റീഡിങ് ഓർ മേ ബി ഐ വിഷ് യു എ ഹാപ്പി ലിസണിങ് ആൻഡ് നോക്കാം എങ്ങനെയാണ് എൻ്റെ എ ആ ഓ എന്നുള്ള കാര്യം എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾ കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നു. സന്തോഷം. നമസ്കാരം. ഡെയിലി ന്യൂസ് വായനാലോകത്തിലേക്ക് സ്വാഗതം. ബാലചന്ദ്രമേനോൻ ശിവശങ്കരപ്പിള്ളയുടെയും ലളിതാദേവിയുടെയും മകനായി കൊല്ലത്ത് ജനനം. സർവകലാശാല ബിരുദത്തിനു ശേഷം ജേർണലിസത്തിൽ ഗോൾഡ് മെഡൽ. കേരള ലോ അക്കാദമിയിൽ നിന്ന് LLB ബിരുദം. 1975 പത്രപ്രവർത്തകനായി സിനിമാ ജീവിതം ആരംഭിച്ചു. 1978 ഉത്രാടരാത്രി എന്ന ചലച്ചിത്രത്തിലൂടെ അരങ്ങേറ്റം. 4 പതിറ്റാണ്ടിലേറെയായി കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, നടൻ, ഗായകൻ, സംഗീത സംവിധായകൻ, ചിത്ര സംയോജകൻ, നിർമ്മാതാവ്, വിതരണക്കാരൻ എന്നീ നിലകളിൽ സജീവ സാന്നിധ്യം. 1997 ഏറ്റവും നല്ല നടനുള്ള ദേശീയ ബഹുമതിയടക്കം നിരവധി കേന്ദ്ര സംസ്ഥാന പുരസ്കാരങ്ങൾക്ക് അർഹൻ. 1997 ഏറ്റവും നല്ല കർഷകനുള്ള കർഷകശ്രീ പുരസ്കാരവും ലഭിച്ചു. 2007 രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ചു. 29 സിനിമകൾക്ക് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുകയും അതിനോടൊപ്പം ആ ചിത്രങ്ങളിൽ അഭിനയിച്ചതിനും ലിംക ബുക്ക് ഓഫ് റെക്കോർഡിന് ബാലചന്ദ്രമേനോൻ അർഹനായി. സ്വന്തമായ ശൈലിക്കുടമയായ ഒരെഴുത്തുകാരൻ കൂടിയായ ബാലചന്ദ്രമേനോൻ ഇതുവരെ 11 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഭാര്യ വരദ, മക്കൾ അഖിൽ മേനോൻ, ഭാവന മേനോൻ. ഇന്ന് ഡെയിലി ന്യൂസ് വായനാലോകത്തിൽ ബാലചന്ദ്രമേനോന്റെ ങേ ആ ഓ ഹും എന്ന കഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാലചന്ദ്രമേനോന്റെ ങേ ആ ഓ ഹും. വായനശാലയിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ വീടിനുള്ളിലാകെ 4 വയസ്സുകാരനായ എന്റെ മകൻ കിട്ടുണ്ണിയുടെ ആർത്തനാദം, മുന്നിലുള്ള ടിവിയിലെ സന്ധ്യാനേരത്തെ സീരിയലിലെ നായികയുമായി മത്സരിച്ചെന്ന പോലെ. അവന്റെ വാവട്ടം ഭീകരമായി വർദ്ധിക്കുന്നു. കണ്ണുകളിൽ കലങ്ങിയ കണ്ണീർ പെരുകുന്നു. അവന്റെ അമ്മ അവതരിച്ചു. ഞാൻ കൊടുത്തു ഒന്ന്, പിള്ളേരുടെ നാക്കല്ലേ, വേണ്ടാത്തതേ ചോദിക്കൂ. എന്ത് ചോദിച്ചൂന്ന്? എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ ലോകത്ത് ഒരു കുട്ടിക്ക് അറിയാൻ. എന്നിട്ടും അവൻ ചോദിക്കുന്നത് മരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ചോദിക്കുന്നത് ആരോടാ? എന്റെ അമ്മയോട്. കൊടുത്തു ചന്തിക്ക് ഞാനൊന്ന്. ഞാൻ ഉറങ്ങും മുൻപേ കിട്ടുണ്ണിയെ കയ്യിലെടുത്തു. അവൻ ചോദിച്ചത് ന്യായമായ ചോദ്യമാണെന്നും അങ്ങനെ ചോദിക്കാനുള്ള ശീലം ഒരു നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണമാണെന്നും അമ്മ അടിച്ചതുകൊണ്ട് അത് മാറ്റേണ്ടതില്ലെന്നും ഞാൻ തിരുത്തി. പിന്നെ എന്തിനാ അമ്മ എന്നെ അടിച്ചത്? അതും ചൂട് കഞ്ഞിയിൽ മുക്കിയ തവി കൊണ്ട്. നിന്റെ ചോദ്യം ന്യായം. നീ ചോദിച്ചതാരോടാ? അമ്മൂമ്മയോട്. അമ്മൂമ്മ ആരാ? അമ്മയുടെ അമ്മ. അമ്മൂമ്മ തീരെ സുഖമില്ലാണ്ട് കിടക്കുമ്പോൾ അങ്ങനെ ചോദിക്കാമോ? അവൻ ഉറങ്ങി. മേഘക്കീറുകൾക്കിടയിലൂടെ സൂര്യൻ പാത്തും പതുങ്ങിയും എത്തി നോക്കുന്ന പ്രഭാതം. രാവിലെ 7 മണിക്കാണ് കിട്ടുണ്ണിയുടെ സ്കൂൾ ബസ് വരിക. കുട്ടകത്തിലെ വെള്ളത്തിൽ മുക്കിയെടുത്ത് യൂണിഫോമിൽ തിരുകി ബസ്സിനുള്ളിൽ തിരുകേണ്ട ജോലി അച്ഛനായ എന്റേതാണ്. കവലയിൽ ആരുടെയോ പ്രഖ്യാപനം. അറിഞ്ഞില്ലേ, തോട്ടുമുഖത്തെ കൊച്ചുമാൻ മരിച്ചുപോയി. ഏ, ആരവത്തോടെ ഒരു കൂട്ടം ജനം കവലയിൽ ഒരു വളയം സൃഷ്ടിച്ചു. തോട്ടുമുഖത്തെ കൊച്ചുമോൻ എന്ന ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന വർക്കി മകൻ മാത്തുക്കുട്ടി 24 വയസ്സ് അകാല മരണം കൈവരിച്ചു എന്നതാണ് വിളംബരം. ജനം മരണാനന്തര ബഹുമതികൾ ചൊരിഞ്ഞു തുടങ്ങി. പാവമായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു, ആർക്കും ഉപകാരിയായിരുന്നു കുടുംബത്തിനൊഴിച്ച്. അപ്പനും അമ്മയ്ക്കും ഒറ്റ മോനായിരുന്നു. എങ്ങനെ മരിച്ചെന്നാ? ജനറൽ ബോഡിയുടെ സംശയം. 24 മണിക്കൂറും പട്ടച്ചാരായം കുടിച്ചു നടന്നാൽ ആരാ മരിക്കാത്തത്? രാവിലെ എണീറ്റാൽ മുഞ്ഞി കഴുകുന്നത് വാറ്റുചാരായം കൊണ്ടാ? ദൂതന്റെ വിശദീകരണം. ആ,
ജനറൽ ബോഡി. തെങ്ങേന്ന് വീണ് നടുവൊടിഞ്ഞതിൽ പിന്നെ കഴിഞ്ഞ 6 മാസമായി കിടപ്പിലായിരുന്നു. കിടക്കയിൽ തന്നെ എല്ലാം. ഓ, ജനറൽ ബോഡി അംഗങ്ങൾ പരസ്പരം നോട്ടം കൈമാറി. ഇതൊക്കെ ഓരോ കർമ്മഫലമാ. ഒത്ത ശരീരമുള്ളൊരു ചെറുപ്പക്കാരനവൻ. തൂമ്പായെടുത്ത് പണിയെടുക്കരുതോ? അതിനു പകരം പാതിരാത്രിക്ക് പട്ടയടിച്ച് കണ്ടവന്റെ തെങ്ങിൽ പിടിച്ചു കയറേണ്ട വല്ല കാര്യവുമുണ്ടോ? 6 മാസമായുള്ള ഈ മലങ്കിടപ്പ് നീണ്ടുപോയാൽ ആര് നോക്കാനാ? ആര് മലവുമൂത്രവും കോരും? അപ്പന് ആസ്മയാ, അമ്മയ്ക്ക് കണ്ണും കണ്ടുകൂടാ. ഇത്രയും നേരത്തെ പോയത് തന്നെ ഭാഗ്യം. ജനറൽ ബോഡി പരസ്പരം നോക്കി. ചിലർ മുക്കി, മറ്റു ചിലർ മൂളി, 4 വഴിക്കായി പിരിഞ്ഞു. കവല വീണ്ടും ശൂന്യം. ബസ് വന്നു. അതിൽ കയറും മുൻപ് കിട്ടുണ്ണി എൻ്റെ ചെവിയിൽ പറഞ്ഞു, അച്ഛാ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തു മനസ്സിലായിന്ന്? മരണം എന്താണെന്ന്. ചുണ്ടുകൾ വക്രിച്ച് അവൻ പറഞ്ഞു, ങേ ആ ഓ ഹും, ഇതാണ് മരണം. അവൻ ബസിൽ അപ്രത്യക്ഷനായി. മേഘക്കീറുകൾക്കിടയിൽ പതുങ്ങിയിരുന്ന സൂര്യൻ ഇപ്പോൾ ധൈര്യമായി പുറത്തേക്ക് വന്നു. ആ സൂര്യന് കണ്ണുണ്ടായിരുന്നു, ചെവിയുണ്ടായിരുന്നു, ചുണ്ടത്തൊരു നറുപുഞ്ചിരിയുണ്ടായിരുന്നു. ഇതോടുകൂടി ബാലചന്ദ്രമേനോന്റെ ങേ ആ ഓ ഹും എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി മറ്റൊരു കഥയുമായി അടുത്ത ദിവസം. മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരുടെ കഥകൾ വായിച്ചു കേൾക്കാനുള്ള ഒരിടമാണ് ഡെയിലി ന്യൂസ് വായനാലോകം. ഡെയിലി ന്യൂസ് വായനാലോകത്തിൽ അവതരിപ്പിക്കുന്ന കഥകൾ കേൾക്കാൻ മലയാളം ഡെയിലി ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ അമർത്തുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. നന്ദി, നമസ്കാരം. ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം.